തീരുമാഞ്ഞു പോയി നീ ഓർമ്മ മാത്രമായി ഈ വീടുറങ്ങി ഞാൻ വിതുമ്പി എന്നോ മലേ അസ്തമിക്കാൻ സൂര്യത്തേരങ്ങു പോയി അന്തിമാനം കുറിച്ചാന്തുകൾ കൂട്ടി വ്യത്യസ്തമായി ഒരു രാത്രി വന്നെത്തി ശ്രീരാമദൂതർക്ക് വാർത്ത എതിർത്തി ജാനകി കളങ്കമറ്റു പോയി അതു നാടു നീളെ കാതിലോരം ഇത് ചൊല്ലുകയാ രാവണനും ഒരുമിച്ച് ലങ്കാപുരത്തിൽ കളിച്ചു ചിരിച്ച് ഈ കഥയ്ക്കുത്തരം ചൊല്ലുവാനിന്ന് ശ്രീരാമനൊക്കുമോ ഇന്നിതിൻ നേര് ഈ കഥ ശ്രീരാമൻ കേൾക്കയായി മെയ് വിറച്ച് കാതടച്ച് രഘുനന്ദനൻ ധർമാദികൾ ചെയ്യുന്ന രാമൻ കർമ്മത്തിൽ ധീരനാണ് ഈ രഘുരാമൻ സീത എന്ന അക്ഷരത്തിൻ മാനഹാനി ഞാനിന്നു ചെയ്യണം എൻ ജീവഹാനി ആയിരം നാവ് പാടുമീ കഥകൾ കരളി നീ നിറച്ച് ഇനിയാളണം സീത പരിശുദ്ധയാണെന്ന കാര്യം അഗ്നിദേവൻ തെളിയിച്ചുള്ള സത്യം സൂര്യവംശത്തിന്റെ ഉൽപ്പത്തി ചൊല്ലും എങ്കിലും രാജ്യത്തിലുണ്ടൊരു പക്ഷം പ്രജാഹിതം രഘുവംശനാശമായി ഉൾക്കാടു തന്നെ ജാനകിക്ക് ഇനി ആശ്രയം ഒരു ആജ്ഞ കൊടുത്തു ലക്ഷ്മണനോടൻ ചാരത്തണഞ്ഞു ജ്യേഷ്ഠന്റെ ഭാവ പകർച്ചകൾ കണ്ടു ശിരസ വഹിക്കുവാൻ സോദരൻ നിന്നു കാട്ടിലും തുണയ്ക്കു വന്നു നീ ഇനി നമ്മളെന്നും ഇരുളിലാണ് ഇത് കേൾക്കടാ പഠിപ്പിച്ച കാര്യങ്ങൾ ഓർക്ക് നാലാൾ പറഞ്ഞൊരു കാര്യങ്ങൾ കേൾക്ക് സീത പിഴച്ചവളാണെന്ന് കേട്ട് നാടു ഭരിക്കുവാൻ ഞാനില്ല തൊട്ട് വൈദിലി അപവാദമേർച്ചുഴി ഇനി അവളെ വനി നീ വെടിഞ്ഞ് കറത്തീക്കണം സീതയെ നമ്മളെല്ലാരും മറക്കും ജ്യേഷ്ഠത്തിയാളിനെ നിങ്ങൾ വെറുക്കും രാമന്റെ സന്തതി കാട്ടിൽ പിറക്കും കേട്ടതിന്തിക്കുകൾ എട്ടും ചിരിക്കും ദൈവമേ ശ്രീരാമ ജീവിതം ഈ നാട്ടിലൂടെ കാട്ടിലൂടെ ഇന്നിലാവു പോ പറഞ്ഞിട്ട് എന്തുണ്ട്
കാര്യം തേരുന്നി വേഗം ഒരുക്കുക വേണം. കാട്ടിൽ വസിക്കും മുനീന്ദ്രരെ കാണാൻ മൈഥിലി കാനനം കാണുവാൻ വന്നാൽ ലക്ഷ്മണ തേരോടി നീങ്ങണം. ആ നദി കടന്ന് പടി കടന്ന് സീതമായണം. പ്രത്യേകമൊന്നും പറയല്ലേ ഉണ്ണി, ജ്യേഷ്ഠത്തിയാളിന് വേദനിക്കില്ലേ? നമ്മളെല്ലാവരും പിന്തള്ളി എന്ന് ഊർമ്മിള എന്നോട് ചോദിക്കയില്ലേ? എങ്കിലും സീതയ്ക്ക് കാനനം മനസ്സ് നൊന്തമെന്നവൻ്റെ അന്ത്യശാസനം. കണ്ണുനീരോടെ ശ്രീരാമൻ ചിരിച്ച് സൗമിത്രിയിൽ ശുഭമംഗളം നേർന്ന് ഭാവപകർച്ചകളില്ലാത്ത അനുജൻ ആജ്ഞയ്ക്ക് പാത്രമായി കൂടെ പിറന്നോൻ. മംഗളം ഇനി സീത പാടണം, സൽപൂജ ചെയ്ത രാമരൂപം അവളുടക്കണം. ചെറുകാറ്റൊന്നു വീശി മെല്ലെ മഴക്കാറ് കോസലമെത്തി, കോടിയുടുത്ത വസന്തം മടങ്ങി, ലക്ഷ്മണൻ ഗദ്ഗദമോടെ ഒരുങ്ങി. ജാനകി ശുഭവസ്ത്രധാരിണി, ഗായത്രി ചൊല്ലി രാമപത്നി തേരിലേറയാ. ഗോപുരമാളിക പിന്നിൽ മറഞ്ഞു ലക്ഷ്മണനിൽ മിഴിനീരും നടന്നു, കാനന ഭംഗിയ സീത വർണ്ണിച്ചു, പച്ചത്തലപ്പിലെ കാറ്റും നിളച്ചു. ലക്ഷ്മണ കുരിയാടു സോദര, ഗോദാവരിക്കു തീരമെത്തി തേരുതുക്കു നീ. രാത്രിയിൽ വിശ്രമിക്കുമ്പോൾ ഉന്നതുറങ്ങുമ്പോൾ ലക്ഷ്മണനപ്പോൾ പൊട്ടിക്കരഞ്ഞത് ജാനകി കേട്ട്, എന്തേ ഉണ്ണി നീ എന്ന് ചോദിച്ച്, സ്വാമിയേ പിരിഞ്ഞു പോയതിൽ ഇനി കരയരുത് കണ്ണിമലര് രഘുകുലത്തനയാ. നദി സീതയെ താങ്ങി ലക്ഷ്മണനാൽ സീത അക്കരയെത്തി, ഗൗതമ മാമുനി ആശ്രമം എത്തി, ബന്ധം പിരിയുവാൻ നേരമതെത്തി. അമ്മേ കണ്ട ദൈവമേ, ഈ കാനനത്തിലായി ത്യജിച്ചു തന്നമ്മയേ. ദേവി കേണെന്ന് ചൊല്ലി, തെറ്റെന്തു ചെയ്തു ഞാനെന്ന് ചോദിച്ച്, സൂര്യവംശം ചതിച്ചുള്ള ചരിത്രം നാളെ എൻ മക്കൾ ചോദിക്കും ഒടുക്കം. ലക്ഷ്മണ ജ്യേഷ്ഠനോട് ചൊല്ലണം, മെയ്യൊഴിഞ്ഞ കൈയൊഴിഞ്ഞ സീത ഓർമ്മയാ. സീതയെ
ഒരു കോസല രാജ്യം, ശ്രീരാമദേവന്റെ മനസ്സ ദുഃഖം, മക്കളില്ലാത്തൊരു താതന്റെ ദണ്ണം, മണ്ണിൽ ഇതാരും പേരുകില്ല തീരുമാഞ്ഞു പോയി. നീ ഓർമ്മ മാത്രമായി ഈ വീടുറങ്ങി ഞാൻ നിതുമ്പി എന്നോർമലേ. തല്ലി കടലൊഴുകി കൗസല്യേ, ശ്രീരാമനു കാടകമേകി പ്രിയതമയേ. ശ്രീരാമനു കാടകമേകി പ്രിയതമയേ.
മന്ദര പലതും പറയുന്നു, കൈകേ പതിയെ വീഴുന്നു. രാമനെ ദൂരത്തതകറ്റി വരണം കയ്യേൽ കണമെന്നായി. അതിനന്നൊരു ഭയമതോതി മന്ദരയും കാലം പുറകോട്ടതു മാറി കഥ പറയാ. ദശരഥനെന്നൊരു പേരു ലഭിക്കാൻ കാരണമുണ്ട്. ആ ദിവസം രണ്ടു വരങ്ങൾ നിന്നിൽ നൽകാൻ ഒരു കഥയുണ്ട്. രണ്ടു വരം ഇന്നതു നൽകാൻ നീ മൊഴിയൂ. ദേവലോക സമരത്തിൻ കഥ നീ പറയൂ. ദശരഥനിൽ നീ ചൊല്ലേണം, രണ്ടുവരം കൊണ്ടിതു നേടേണം. കരിമഷി എഴുതുന്നൊരു കണ്ണു കലങ്ങേണം. കൗസല്യ കഥയറിയുമ്പോൾ തളരേണം. തന്ത്ര കുതന്ത്രങ്ങൾ പാകി കൈകേയിക്കതിമോഹം ഏകി. നാടു നശിക്കാൻ പുലയൂതി മന്ദര അന്തർ നാടകമാടി. നാൽക്കാലി വിളറി പിടിച്ചു പായും പോ. ദശരഥ സന്നിധി തേടുന്നു കൈകേയി. ദശരഥ സവിതേ ആ ദിവസത്തിൽ കൈകേയി മൊഴികഥനത്തിൽ ഭദ്രത തകരാൻ അതിമോഹത്തിൽ. ശ്രീഭരതന് രാജ്യം നൽകാൻ അങ്ങരുളൂ. ശ്രീരാമൻ കാടകമേകാൻ വിധിയരുളൂ. ദശരഥരാജൻ ഞെട്ടുന്നു, എന്തതിഹിതമാണെന്നോതുന്നു. വാക്കുകൾക്ക് മൂർച്ചകളേറി അന്നേരം കൈകേയുമോതി. ദേവാസുര സമരത്തിൻ കഥ ഓർക്കേണം. ഏതുവിധം ശമ്പരവധമെന്നറിയേണം. ജനതോർത്തു ദേവാസുര സമര കഥയോർത്തു. അച്ചുതണ്ട് ബന്ധം വിട്ടതിൽ കൈകേയി വിരൽ ചേർത്തതുമോർത്തു. രണ്ടുവരം അന്നു കൊടുത്തതു നിരസിച്ചു. ഇന്നെന്റെ പ്രാണനെടുക്കാൻ നീ വന്നു. ഒഴുകി കൗസല്യേ ശ്രീരാമൻ കാടകമേകി
അയാൾ കാലം വീണു അവനീ പാലക നിന്നു വിയർത്തു കൈകേയിക്കിഷ്ടവരത്തെ മനസ്സു വരാതൊരു വാക്കു കൊടുത്തു ശ്രീഭരതനു രാജ്യം നൽകാം ഞാൻ നാളെ ശ്രീരാമനു കാടകമേകാം ഇതിനാലെ ായി ഉല്ലാസത്തോടവളു മടങ്ങി ശ്രീരാമൻ അരികിൽ വിളിച്ച് ദശരഥൻ മൂതാവിൽ ചുംബിച്ച് വർഷം പതിനാലത് വരെയും ശ്രീരാമ കാടിനുള്ളിൽ നീ കഴിയണം രഘുരാമ ചതിച്ചു കേൾക്കൂരാമ ഭരതനായി രാജ്യം നൽകാൻ ഇടവന്നെന്ന് അറിയുക രാമ താതനെ വെറുക്കുകയരുത് ശ്രീരാമ അച്ഛനെ ശപിക്കുകയരുത് രഘുരാമ അരമനയിൽ ചെന്നിട്ട് ശ്രീരാമ എന്ന് വിളിച്ച് ദശരഥരാജൻ പേത്തു കരഞ്ഞ് അയ്യയ്യോ ഇതു ചതിയല്ലേ കൈകേയി കൊല്ലാതെ കൊല്ലുന്നവളെ നീ പാവി ണം ഇന്നിവിടെ കളി തീരണം ആണുങ്ങളെ കാണും
സഗുണങ്ങളെയും ദർശിച്ചു. കുളമ്പുകൾ പുഴയിലാണ്ടു, ധൂമതുള്ളികൾ കാട്ടിൽ ഉയർന്നു. ആ തട്ടകസിച്ചിടു മണവത് പേർ വരവായി കൊടുവാൾ പോൽ പൊരുതാൽ വെമ്പും അവരിവരുടെ വാൾമുന്നയേറാൻ നേരമാ. ശകരെല്ലാം ലക്ഷം ലക്ഷം വാനരെല്ലാം രാവണിയുടെ പട കണ്ടെത്തി എട്ടിടുവാനായി ഇട വന്നെത്തി. മേഘനാഥനാൽ പടയേറി വരുന്നത് കണ്ടങ്ങ് അതിശയമായി. ഇനിയുള്ള കളികൾ തീ കളിയെന്ന് ചിന്തിച്ചു നീക്കവേ. ശകലം വെള്ളിട്ടിയായി പോരാളിയുടെ ഓർവിളിയായി. ദാശരഥി ഇതു ശ്രദ്ധിച്ചു, ഇവനാരാണെന്നുടനാരാഞ്ഞു. വിഭീഷണൻ ഇതിനുത്തരമായി പഴയൊരു കഥയൊരു സംഭവമായി. മേഘനാഥൻ ഇന്ദ്രജിത്തായി പേരു കേട്ട കഥ തോന്നവൻ. കാമം തീർത്ത് കുഞ്ചിക എന്നൊരു കന്യക നിന്ന് മല്ലമകളുടെ ശാപം അതേറ്റ് പണ്ടൂകമ്മതായി തീർന്നത് കൊണ്ട് ശാപം മോട്ടകാലം അടുത്തു. മയനൊരു മകളായി സുന്ദരിയായി മണ്ടോദരിയോ കണ്ണകാങ്ങി രാവണന് അനുരൂപവതി. ലക്ഷ്മണന്റെ ചിന്ത കുഴങ്ങി ഇടതു കണ്ണത്തി വേദനയെത്തി. വലിതത്തി നിന്നും പയറ്റി ആയുധമേന്തി ലക്ഷ്മണനെത്തി. രാവണിയുടെ തല കൊയ്യേണം, ഇന്നിവിടെ കളി തീരണം. ആണുങ്ങൾ കാണേണം, ശ്രീലങ്ക ചുട്ടിന്ന് നീറണം. രാവണിയുടെ തല കൊയ്യേണം.
ശബ്ദം ഇതു കണ്ടു രാവണി ഉടനെ എന്നി ശ്രദ്ധിച്ചു ലക്ഷ്മണനി ചെന്നു കയർത്തു കല്ലിത്തുള്ളിക്കൊണ്ടിതു ചോദിച്ചു പടകൾ പതിനാലായിരം തലയാട്ടി നീക്കുന്നതെന്തിനാ പരാക്രമേ സാഹസമരുത് ഇന്ദ്രജിത്താണ് ഗരുടാത്രമതായി നരനും നിശചരനും പൊഴുതും നേരം മേഘം മാഞ്ഞു പോ ആകാശ വന്നു നിൽക്കുന്നു പുഞ്ചിരിക്കുന്നു ദേവകൾ ലക്ഷ്മണന്റെ കൈ വേഗം കാണാം പൊരുതും ദശമുഖ സുഖനുടെ കര വേഗം മന്ത്രിച്ചു മായയാ യുദ്ധ തന്ത്രമാം പോലീക ശരമുണ്ട പോലെ ബ്രഹ്മാണ്ടം ഭസ്മമതാക്കും ആണം പോയേ അണുനിമിഷം